പലതരം ബിരിയാണി നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. അൽഫാം ബിരിയാണി കഴിച്ചിട്ടുണ്ടോ? സംഭവം ഒരു തിയേറ്ററിലാണ് കിട്ടുന്നതെന്നും കൂടെ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? എന്നാ വിശ്വസിക്കണം. ഇതൊരു ഒതൻറ്റിക് ബിരിയാണി എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. സംഭവം അൽഫാമും നല്ല ഫ്ലേവേർഡ് ബിരിയാണി റൈസും കൂടി തരുന്നതാണ്. കൂടെ സാലഡും അച്ചാറും ഒരു എഗ്ഗും ഉണ്ടാവും. മന്തിയൊക്കെ മാറ്റി പിടിക്കണമെന്ന് തോന്നുന്നവർക്ക് ഒരു പെർഫെക്റ്റ് ഓപ്ഷനാണ് സംഭവം. ഹാഫ് പോർഷൻ 3 പേർക്ക് സുഖമായിട്ട് കഴിക്കാനുണ്ടാവും. റേറ്റ് വരുന്നത് എറൗണ്ട് ഒരു 360 റുപ്പീസാണ്. സ്പോട്ട് നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെ വൺ ഓഫ് ദ ബെസ്റ്റ് തിയേറ്റേഴ്സ് കൂടിയായ കാട്ടാക്കടയുള്ള ശ്രീ കാളിദാസിനോടാണ്. അവരോട് ചേർന്നിരിക്കുന്ന ഹോട്ടലാണ് ബാലാസ്, ദ ബാലാസ് റെസ്റ്റോറൻറ്റ്. ദ സ്പെഷ്യൽ ഓഫർ കൂടെ ഉണ്ട്. ടിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ 5% ഓഫ് കിട്ടും ഫൈനൽ ബിൽ എമൗണ്ടിൽ. സോ ഡു ചെക്ക് ഔട്ട് ഗൈസ്. ദിസ് ഇസ് എക്സ്പ്ലോർ ട്രിവാൻഡ്രം സൈനിങ് ഔട്ട്.